വാഗമണ്ണിൽ പുതുതായി ആരംഭിച്ച സ്പാതോഡിയ ഹോം സ്റ്റേ റിസോർട്ടിൽ താമസിച്ചുകൊണ്ട് തൊട്ടടുത്ത് തന്നെയുള്ള വിൻഡി വോക്ക് ഫോറസ്റ്റ് ട്രക്കിംഗ് ചെയ്യുകയാണ് ഞങ്ങളുടെ ഈ യാത്രയുടെ പ്രധാന ഉദ്ദേശം. ഇതിനായി ഞങ്ങൾ 5 ലേഡീസ് ഫ്രൈഡേ ഏകദേശം ഉച്ചയ്ക്ക് 1 മണിയോടെ തിരുവനന്തപുരത്ത് നിന്ന് യാത്ര പുറപ്പെട്ടു. അടൂരിൽ ഏകദേശം 1.5 മണിക്കൂറോളം ഇടവേള കഴിഞ്ഞ് പത്തനംതിട്ട, റാന്നി, എരുമേലി, കുറ്റിക്കാനം, ഏലപ്പാറ, ഉപ്പുതറ വഴി വാഗമൺ റോഡിലൂടെ രാത്രി ഏകദേശം 8 മണിയോടെ ഞങ്ങൾ സ്പതോഡിയ ഹോം സ്റ്റേ റിസോർട്ടിൽ എത്തിച്ചേർന്നു. വാഗമണ്ണിൽ നിന്ന് 12 കിലോമീറ്റർ മാറി ഉപ്പുതറ റോഡിലാണ് സ്പതോഡിയ ഹോം സ്റ്റേ റിസോർട്ട്. ഈ റിസോർട്ടിന് തൊട്ടടുത്തായിട്ടാണ് വിൻഡി വോക്ക് ഫോറസ്റ്റ് ട്രക്കിങ്ങും ഒറ്റമരംപാറ വ്യൂ പോയിന്റും സ്ഥിതി ചെയ്യുന്നത്. ഈ ഹോം സ്റ്റേയിൽ വാഷിംഗ് മെഷീൻ, ഫ്രിഡ്ജ്, ഓവൻ, ഇൻഡക്ഷൻ കുക്കർ, ബാർബിക്യൂ ഗ്രിൽ, ഗ്യാസ് സ്റ്റൗ തുടങ്ങി താമസിക്കാൻ ആവശ്യമായ എല്ലാവിധ സംവിധാനങ്ങളുമുണ്ട്. ഈ സ്പതോഡിയ റിസോർട്ട് ഫോറസ്റ്റ് ബൗണ്ടറിയോട് ചേർന്ന ഒരു റിസോർട്ടാണ്. ഇവിടെ 3 ഡബിൾ ബെഡ്റൂമും 1 കിച്ചണും 1 ട്രീ ഹൗസുമുണ്ട്. ചുറ്റുപാടും വനാതിർത്തി ആയതുകൊണ്ട് തന്നെ എക്സ്പ്ലോർ ചെയ്യാൻ കുറേ അധികം സ്ഥലമുണ്ട്. ചെന്ന ദിവസം രാത്രി സുഖമായി ഉറങ്ങിയതിന് ശേഷം പിറ്റേന്ന് രാവിലെ ഞങ്ങൾ അവിടെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കഴിച്ചു. പാചകം ചെയ്യാൻ ആവശ്യമായ പാത്രങ്ങൾ ഉൾപ്പെടെ എല്ലാവിധ സംവിധാനങ്ങളും കിച്ചണിലുണ്ട്. ഈ താമസിക്കുന്ന സ്ഥലത്തിന് അടുത്തായി അടുത്ത ജംഗ്ഷനിൽ തൊട്ടടുത്തുള്ള ജംഗ്ഷനിൽ തന്നെ ഉച്ചഭക്ഷണം, വൈകിട്ട് ചായ, ചെറുകടികൾ ഇതൊക്കെ കഴിക്കാൻ കിട്ടുന്ന ചെറിയ ഹോട്ടലുകളുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷം രാവിലെ 8 മണിക്ക് ഞങ്ങൾ ട്രക്കിംഗ് കൗണ്ടറിലെത്തി. ഈ വിൻഡി വോക്ക് ട്രക്കിംഗ് കൗണ്ടർ സ്പതോഡിയ റിസോർട്ടിൽ നിന്ന് 400 മീറ്റർ മാറിയാണ്. അവിടെ തന്നെയാണ് സ്റ്റാർട്ടിംഗ് പോയിന്റ്. ഒരാൾക്ക് 200 രൂപയാണ് ടിക്കറ്റ് റേറ്റ്. ഒരു ഗ്രൂപ്പിൽ കുറഞ്ഞത് 6 പേർ വേണം. ഓരോ ഗ്രൂപ്പിനും ഒരു ഗൈഡിനെ കൂടെ അവർ അലോട്ട് ചെയ്യും. ഏകദേശം 3 മണിക്കൂറാണ് ഈ ട്രക്കിംഗ് ദൈർഘ്യം. 7 കിലോമീറ്റർ ദൂരമുണ്ട്. 5 കുന്നുകൾ കയറി ഇറങ്ങുന്നതാണ് ഈ ട്രക്കിംഗ്. വർഷത്തിൽ എല്ലാ ദിവസവും ട്രക്കിംഗ് ഉണ്ട്. എന്നാൽ ജാനുവരി, ഫെബ്രുവരിയാണ് ഏറ്റവും കൂടുതൽ കാറ്റുള്ളത്. ആ സമയത്ത് നല്ല തണുത്ത കാലാവസ്ഥയും കൂടി ആയതുകൊണ്ട് അതാണ് ഇവിടുത്തെ ട്രക്കിംഗ് സീസൺ.
രാവിലെ 7 മണി മുതൽ വൈകിട്ട് 3 മണി വരെയാണ് ട്രക്കിങ്ങിൻ്റെ സമയം. ആദ്യത്തെ 1-2 ബാച്ചുകൾക്ക് മൃഗങ്ങളെ കാണാനുള്ള സാധ്യതയുണ്ട്. ഏകദേശം 2 മണിക്കൂർ കഴിയുമ്പോൾ ട്രക്കിങ്ങിൻ്റെ എൻഡ് പോയിന്റിലെത്തും. അവിടെ നിന്ന് ഇടുക്കി ഡാമിൻ്റെ റിസർവോയർ മുഴുവൻ കാണാൻ കഴിയും. അതാണ് ഈ ട്രക്കിങ്ങിൻ്റെ ഏറ്റവും വലിയ അട്രാക്ഷൻ. ഇടുക്കിയിലെ കാൽവരി മൗണ്ട് വ്യൂ പോയിന്റിന് നേരെ എതിർവശത്തുള്ള വ്യൂ ആണ് ഇവിടെ നിന്ന് കാണാൻ കഴിയുക. യാത്രയിലുടനീളം നല്ല തണുത്ത കാറ്റ് വീശിക്കൊണ്ടിരിക്കും. താഴ്വാരത്തിൻ്റെ മനോഹാരിത കണ്ടാസ്വദിച്ച് നമുക്ക് കുന്നുകൾ കയറിയിറങ്ങാം. തിരിച്ച് പുല്ലുകൾ ചവിട്ടിയുള്ള ഇറക്കമാണ്. നമ്മൾ പുറപ്പെട്ടതിന് 2 കിലോമീറ്റർ അകലെയായാണ് തിരിച്ചിറങ്ങുന്നത്. അവിടെ നിന്ന് ഓട്ടോയിലോ ജീപ്പിലോ സ്റ്റാർട്ടിംഗ് പോയിന്റിൽ എത്തിച്ചേരാം. ട്രക്കിങ്ങിന് ശേഷം ഞങ്ങൾ സ്പതോഡിയ റിസോർട്ടിൽ തിരിച്ചെത്തി. അവിടെയെല്ലാം ചുറ്റും എക്സ്പ്ലോർ ചെയ്തു. അങ്ങനെ അന്നത്തെ ദിവസം ഭംഗിയായി പര്യവസാനിച്ചു. പിറ്റേന്ന് ഞങ്ങൾ വാഗമണ്ണൊക്കെ എക്സ്പ്ലോർ ചെയ്ത് ഏകദേശം 12 മണിയോടെ അവിടെ നിന്ന് പുറപ്പെട്ടു. രാത്രി തിരുവനന്തപുരത്തേക്ക് മടങ്ങിയെത്തി.